ഇതാണ് ഞങ്ങളുടെ മഹത്തായ ബെഡ്റൂം, പൂജാ റൂം. ഇവിടെ ഭഗവാൻ പ്രതിഷ്ഠിക്കുക. ഏറ്റുമാനൂരമ്പലത്തിൽ നിന്ന് ഭഗവാന്റെ തിരുനടയിൽ നിന്ന് 3 കല്ലാണ് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അത് ഇവിടെ ഇട്ടായി വീട് പണി തുടങ്ങിയത്. മനസ്സിലായോ? എന്നിട്ട് ഭഗവാൻ പ്രദീപ ഡയറക്റ്റ് മന്ത്രം ജപിച്ച് സർവ്വ ദുഷ്ടശക്തികളെ അടിച്ച് കളഞ്ഞ് വീടുണ്ടാക്കി കൊടുക്കുക. അതല്ലാതെ ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഓരോ പ്രശ്നങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാകുന്നത്. അത് പറഞ്ഞവന്മാർക്ക് ആർക്കും മനസ്സിലാകുകയില്ല. അതൊക്കെ ഒന്ന് വിശ്വസിക്കട്ടെ. ഏറ്റുമാനൂരപ്പനെയൊക്കെ ഒന്ന് വിശ്വസിക്കട്ടെ. എന്നാലും ഇപ്പോൾ അവനുള്ളതിൻ്റെ ആ നാട്ടിൽ നല്ല ടോപ്പാകേണ്ട ആൾക്കാരാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. പിടിവാശി. അവിടെ ചെല്ലുകയില്ല, കൈകൂപ്പാൻ കഴിയല്ല. ഒന്ന് ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് ഇവർ ഭഗവാനുണ്ടോ എന്ന് ഇവരറിയട്ടെ. പ്രകാശും മധുവൊക്കെ ഇവർ കേൾക്കാൻ വേണ്ടി തന്നെ പറയുന്നതാണ്. അഹങ്കാരം തന്നെ ഇരിക്കുന്നത്. അഹങ്കാരമാണ് ഭഗവാന്റെ കാര്യം പറയുന്നത്. അഹങ്കാരം. അതൊന്നും പിടിവാശി അത്ര കാര്യമുള്ളൂ. ഒരഹങ്കാരവും ഇല്ല. നീ അവിടെ വിഷമിച്ചോണ്ടിരിക്കും. പൂജാമുറിയും ബാത്റൂമിൻ്റെ അപ്പുറത്ത് ഭിത്തി കെട്ടി അപ്പുറത്തല്ലേ. പൂജാമുറിയും ബാത്റൂമായിട്ട് ഒരു ബന്ധവുമില്ല. ഇഷ്ടിക കെട്ടി ഇപ്പുറത്തല്ലേ. ഇത് വാസ്തുപ്രകാരം കറക്റ്റ് പൂജാറുമാണ്. ഇതാണ് ആദ്യം നമ്മളെ കോയമ്പത്തൂരിലെ ഡിസൈനാണ് ആ വീടിൻ്റെ. എന്നാലും വാസ്തുപ്രകാരം അവിടെയല്ലേ പൊസിഷൻ. സ്വല്പം ഫ്രണ്ട് ബാക്ക് കയറി എന്നുള്ളതല്ലല്ലോ. എന്നിട്ട് അവർ ഗ്ലാസ് ഇട്ടിരിക്കുക. ഇത് അതിന് സെൻറ്റർ, വീടിൻ്റെ സെൻറ്ററിൽ വന്നത്. പുള്ളിയെ നമ്മൾ ഒതുക്കാൻ ശ്രമിച്ചു. പുള്ളി നിങ്ങൾ എന്നെ ഒതുക്കിയില്ലേ. ഇതിപ്പോൾ വീട് ഫിനിഷായി. ഇനിയിപ്പം 1ാം ഘട്ടം തീർന്നു. ഇനി അടുത്ത ഘട്ടം ഒരാഴ്ച കഴിയുമ്പം ഇനി ഇത് നനയ്ക്കണമായിരിക്കും അല്ലേ. ലോൺ സാങ്ഷനായി കിടക്കുമല്ലേ. റിലീസ് ചെയ്താൽ മതി. റിലീസ് ചെയ്യും. ഒറ്റയാഴ്ചക്ക് റിലീസ് ആവും. പിന്നെ ഉടനെ തന്നെ ഇത് വാർക്കയ്ക്ക് ചിലവുണ്ട്. എല്ലാവർക്കും മുണ്ട്, പുടവ, ഭക്ഷണം കൊടുക്കണം. വാർക്കയ്ക്ക് നാട്ടിൽ നിന്ന് എല്ലാവരും വിളിച്ചാലോ. അല്ല, ഇഷ്ടമുള്ളവർ വരട്ടെ. എല്ലാവരും വിളിച്ച് പറയണം. അല്ല പറ്റുമോ? പിന്നെ മധുവിനെ എല്ലാവരും വിളിച്ച് അങ്ങനെയല്ല, വിളിച്ച് പറയണം. മാളികൂളി വരുന്നുണ്ടോടാ? നീ പറഞ്ഞതാ കേട്ടത്, ഞാൻ പറഞ്ഞ് കേൾക്കുന്നില്ല. എടാ മാളികൂളി, നീ വരുന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച വാ. ഞാൻ പറയാം, വാർക്ക വരും അടുത്ത ആഴ്ച, അല്ലെങ്കിൽ ഒരു 10 ദിവസം. മാളികൂളി എന്ന് പറഞ്ഞാണോ? എടി മാളികൂളി, നീയൊക്കെ വരുന്നതിന് മുമ്പ് നീ എന്നാ മനസ്സിലാക്കിയത്? നീ കുറ്റം പറഞ്ഞു. മാളികൂളി എന്ന് പറഞ്ഞ എന്നാ കുറ്റമാകുന്നത്? അത് കുഴപ്പമൊന്നുമില്ല. നീ എന്തിനാ ആവശ്യമില്ല രീതിയിലെടുക്കും പറയുന്നത്? അത് പിന്നെ പിടിച്ചോ. മാളി ഓർമ്മ വെച്ച കാലം മുതൽ മാളിയും പ്രമോദും എൻ്റെ കൂടെ കയ്യെ പിടിച്ച് കളിച്ച് നടന്നവരാ. അവൻ മാത്രമേ ഇപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് പഴയ പോലെ തിരിച്ചു വരുന്നുള്ളൂ. ബാക്കി എല്ലാവനെയും പിശാച് പിടിച്ചോണ്ട് പോയി. നമ്മുടെ കുറ്റാണോ? അവനിപ്പം പഴയ ബന്ധം കാണിച്ച് വരുന്നത് നല്ലതല്ലേ. എന്നതാ